السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد، പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ക്വസ്റ്റ്യൻ വന്നത് മങ്ങലായ ഒരു പെണ്ണ്, ആ പെണ്ണുക്ക് ഫസ്റ്റ് പ്രഗ്നൻ്റ് ആകുമ്പോൾ, ഫസ്റ്റ് കർപ്പിച്ചാകുമ്പോൾ, ഏഴ് തിങ്ങളാകുമ്പോഴത്തേക്കു ആ പെണ്ണുക്ക് ഒരു ഗമ്മത്താക്കറാറ്. ആ ഗമ്മത്തുക്ക് ചിലറായത്ത് അപ്പത്തെ മങ്ങലാണ്ട് ചൊല്ലാറ്. സാധാരണ അപ്പത്തെ മങ്ങലാണ്ട് ചൊല്ലേ. ചില ഭാഗത്ത് ബിരുന്ത് കല്യാണം അല്ലെങ്കിൽ ബിരുന്ത് ചൊല്ലാറ്. ആ പെണ്ണുക്ക് ബിരുന്ത് ചൊല്ലാറ്. അതേ ടൈമിൽ ഈ മലയാള തങ്ങ, കേരള തങ്ങള വയറ് നോക്കൽ ചടങ്ങ് ചൊല്ലാറ്. ഇങ്ങനെ നാണാറായത്തും പല പേരിൽ അറിയപ്പെട്ട അപ്പത്തെ മങ്ങല. ഇങ്ങനെ പ്രഗ്നൻ്റ് ആയിട്ട് അപ്പത്തെ മങ്ങല സ്വന്തം ഉമ്മടവത്തുക്ക് പോണ്ടേ, അങ്ങനത്തെ ഒരു ചടങ്ങ് അല്ലെങ്കിൽ മങ്ങല. ഇത് ഇസ്ലാം അംഗീകരിക്കറ. ഇങ്ങനത്തെ ഒരു മങ്ങല അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ചടങ്ങ് ഇസ്ലാമിൽ ഉണ്ടാണ്ടായിട്ടിക്കറ്. ക്വസ്റ്റ്യൻ, അപ്പത്തെ മങ്ങല ചൊല്ലുടെ ഉദ്ദേശം, ബിരുന്ത് ചൊല്ലുടെ ഉദ്ദേശം, ആദ്യമായിട്ട് ഫസ്റ്റ് ഒരു പെണ്ണുക്ക് പ്രഗ്നൻ്റ് ആയിത്ത്, ആ പ്രഗ്നൻ്റ് ഒരു മുഹൂർത്ത ഘട്ടത്തിൽ ഒരു ഏഴ് തിങ്ങലെത്തുമ്പോൾ ആ പെണ്ണുടെ മനസ്സിനെ സന്തോലമാക്കണോ, അവളുകൊരു കൊശി കൊടുക്കണോ, അവളെ ചമയിച്ചിട്ട്, അവൾക്ക് നല്ല ഡ്രസ്സിട്ടിട്ട്, ആ അവളെ മനസ്സിലെ ഫീലിംഗ് ടെൻഷൻ ഇല്ലാണ്ടാക്കിയിട്ട് അവൾക്കൊരു കൊശി കൊടുക്കുക ഒരു നല്ലൊരു നടപടി, പണ്ടിൽ പിന്നമേ പണ്ടത്തെങ്ങമേ ആക്കിക്കൊണ്ട് വന്ന ഒരു നല്ലൊരു സമ്പ്രദായമായിട്ടിക്കർ. അതല്ലാണ്ട് ഒരു പുതിയതായ ഒരു കിടാവുടെ ജന്മം, ആ ആവുടെ സന്തോളം, അതുപോലെ ഒരു പ്രഗ്നൻ്റ് ചൊല്ലതേ ഒരു സന്തോളമായിട്ടിക്കർ, ഒരു കൊശിയായിട്ടിക്കർ. ഒരു പെണ്ണ് കർപ്പിച്ചവിടെ പ്രഗ്നൻ്റ് അവിടെ ചെന്നെങ്കിൽ ആ കുടുംബത്തിക്ക് അതിനാട്ട് ബലിയെ കൊശി വേറെന്തും ഇല്ല. അതുമാത്രമല്ല, ഒരു അള്ളാൻ്റെ റസൂലിൻ്റെ ഉമ്മത്തിക്ക് ജന്മം നൽകേ മങ്ങല ചൊല്ലതേ അതൊരു വലിയ സുന്നത്താകുക കാരണമേ, അതിലൂടെ അള്ളാൻ്റെ റസൂലിലെ ഉമ്മത്തിങ്ങ വർധനവായിട്ടിക്കർ, ഉമ്മത്തിങ്ങ ജാസ്തിയാക്കറ്, അതായിട്ടിക്കറ് ഉദ്ദേശം. അതേപോലെ ഒരു ഉമ്മത്തിക്ക്, അള്ളാൻ്റെ റസൂലിലെ ഉമ്മത്തിക്ക് ജന്മം നൽകിയ സന്തോളം, അള്ളാൻ്റെ ഭൂമിയിൽ അള്ളാഹുക്ക് സുജൂദിൻ്റെ ഒരു അടിമ ഉണ്ടാവുടെ ആ ഒരു സന്തോളം, എല്ലാം കൊണ്ട് ഒരു സന്തോളത്തെ ഒരു മൂമെൻ്റ് ആയതുകൊണ്ട് പരിശുദ്ധമായ ഖുർആനെ അംഗീകരിക്കരുത്. ഒരാൾക്ക് സന്തോളം വരുമ്പോൾ, ഒരാൾക്ക് കൊശി വരുമ്പോൾ മൂമിനായ മനുഷ്യാക്കേണ്ടത് അല്ലദീന യുൻഫിഖൂന ഫിസ്സറായി വല്ലറാ. പരിശുദ്ധമായ ഖുർആനെ ചൊല്ലു, ഒരു മൂമിനായ മനുഷ്യക്ക് സന്തോളമാകുമ്പത്തുക ഒരു മൂമിൻ്റെ ലക്ഷണം അവന് ചെലവാക്കറ, അവന് ചെലവാക്കറ. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാ, സന്തോളം വരുമ്പോൾ അവന് ചെലവാക്കറ, അതായിട്ടിക്കൊരു മൂമിൻ. മുമിനായ മനുഷ്യ സന്തോളം പറമ്പത്തുകു കഞ്ചൂസ്ക തന കാട്ടില്ല, അവന് കുടുംബത്തെ വിളിച്ചിട്ട്, അവൻ്റെ നരക്കരടെ വിളിച്ചിട്ട് ഭക്ഷണം കൊടുത്തിട്ട് ചെലവാക്കറ. ദാനം, ഫക്കീരന്മാർക്ക് ദാനം കൊടുത്തിട്ടു, സ്വാലിഹീങ്ങക്ക് സംഭാവന കൊടുത്തിട്ടു ചെലവാക്കറ, ഇതായിട്ടിക്കൊരു മൂമിൻ്റെ ലക്ഷണം. അപ്പോൾ ഒരാൾക്ക് സന്തോളം പറമ്പോൾ ചെലവാക്കരുത് ഒരു മൂമിനായ മനുഷ്യക്ക് വേണ്ടിയത്, അതായിട്ടിക്കറ് ഒരു കുടുംബത്തുക്ക്, ആ കുടുംബത്തിലുള്ള ഒരു പെണ്ണുക്ക് ഫസ്റ്റ് പ്രഗ്നൻ്റ് ആകുമ്പോൾ അതിനായിട്ട് സന്തോളം വേറെന്തില്ല. ആ സന്തോളം കടുമ്പോൾ നിരക്കരടെ വിളിച്ചിട്ട്, കുടുംബത്തെ വിളിച്ചിട്ട്, സ്വാലിഹിങ്ങലെല്ലാം വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്കുറേ, അണ്ടൊരു മൗല്യതാക്കരേ, അണ്ടൊരു നല്ലൊരു സമ്പ്രദായമാക്കരുത്. അത് ഇസ്ലാം ഒരിക്കലും എതിർക്കില്ല. അത് പണ്ടത്തെ ആക്കിക്കൊണ്ട് വന്നേ നല്ല നടപടിയായിട്ടിക്കർ.
ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം മോളുകു ഗർഭമായ സമയത്ത് സന്തോലത്തെ ആ ഒരു മൂമെൻ്റ് ആയിട്ട് ആ സന്തോലത്തിൽ അവൾക്ക് ഡ്രസ്സ് എടുത്തു കൊടുത്തതെല്ലാം അയിമക്ക് ഡ്രസ്സ് എടുത്തു കൊടുത്തത് ഹദീസിലെ കിതാബിൽ നിന്ന് പഠിച്ചറ. അപ്പൊ ഏതായാലും ഈ പ്രഗ്നന്റ് ചോളുടേത് സന്തോലമായിട്ടിക്കറ് ആ ഫസ്റ്റിക്ക് അവളെ സന്തോലത്തെ അവൾക്ക് കൊശി കൊടുക്കും ആ സന്തോലത്തെ ഒരു പ്രകടിപ്പിക്കുന്ന ഒരു വിഷയമായിട്ടിക്കറ് അപ്പത്തെ മംഗല. അതുപോലെ ബിരുന്ത് കല്യാണം ഇങ്ങനെല്ലാം ചോളുടെ അപ്പത്തെ മംഗലം. ഇത് ഒരിക്കലും ഇസ്ലാം എതിർക്കില്ല. പക്ഷെ ഈ ഒരു അപ്പത്തെ മംഗലത്തെ പേരിൽ ചില എന്തെങ്കിലും അനാചാരം നടക്കുമെങ്കിൽ ആ അനാചാരത്തെ ഇല്ലാണ്ടാക്കണം. ഒരു അനാചാരം നടക്കുമ്പോൾ അതേ ക്യാൻസൽ അതിനെ മൈൻഡ് ക്യാൻസൽ ആക്കുന്നത് ശ്രമമല്ല, ആ അനാചാരത്തെ ക്യാൻസൽ ആക്കണം. ഇപ്പൊ ഉദാഹരണക്ക് മങ്ങൽ തണ്ട് എന്തെല്ലാം തോന്നിയവാസം നടക്കരുത്. മങ്ങലാച്ചുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹത്വായ സുന്നത്തല്ലേ, ആ സുന്നത്ത് ആക്കുമ്പത്തുകു ആ സുന്നത്തിന്റെ പേരിൽ നടക്കുന്ന അനാചാര ആ അനാചാരത്തെ ഇല്ലാണ്ടാക്കണം. അതല്ലാണ്ട് ചെറുപ്പ് ബലിയാണ്ട് ചെന്നിട്ട് കാലില് കൊത്തരല്ല, ചെറുപ്പ് ചെറിയതെടുക്കണോണ്ട് മാത്ര അനാചാരത്തെ നിപ്പാട്ടണം. അല്ലാണ്ട് റസൂലിലെ ആ സുന്നത്തായ ഒരു മങ്ങലത്തെ ആ മങ്ങലത്തെ നല്ലൊരു നടപടി ആ നടപടിയുടെ പേരിൽ എന്തെല്ലാം തോന്നിവാസം നടക്കുമ്പോ ആ തോന്നിവാസത്തെ ഇല്ലാണ്ടാക്കണം. അതായിട്ടിക്കറ ഒരു മൂമിനായ മനുഷ്യക്ക് വേണ്ടി. എന്നതുപോലെ ബർത്ത്ഡേയുടെ പിന്നെ നിങ്ങളെ അപ്പത്തെ മങ്ങലത്തെ പേരിൽ എന്തെല്ലാം തോന്നിവാസം നടക്കുമ്പോൾ ആ തോന്നിവാസത്തെ ഇല്ലാണ്ടാക്കണം. അതായിട്ടിക്കറ് ഉദാഹരണയ്ക്ക് അപ്പത്തെ മങ്ങൽ തണ്ട് ആ പെണ്ണിടെ ചമയിച്ചിട്ട് ആ പെണ്ണിടെ മനസ്സുക്ക് കൊശി കൊടുക്കുക, ആ പെണ്ണിടെ മനസ്സിലെ കൊശിൽ ആ പാവപ്പെട്ട അങ്ങകളിലെ ഫക്കീരന്മാർക്ക് ദാനം കൊടുക്കുക, അതുപോലെ തന്നെ അണ്ട് ഭക്ഷണം കൊടുക്കുക, നിലക്കരക്കും കുടുംബത്തെങ്ങക്ക് ഭക്ഷണം കൊടുക്കുക, ചോറ് കൊടുക്കുക, അതുപോലെ പിന്നെ ആ ഒരു പെണ്ണിടെ പേരിൽ അണ്ടത്തെ നാലില് ആ പെണ്ണിടെ ചന്തത്തിൽ പിറകുപേനായിട്ടും നല്ലൊരു കുട്ടിയെ ജന്മിക്കുകയായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ മൗലിദ് മജ്ലിസാക്ക. ഇതൊരിക്കലും തപ്പല്ല. പക്ഷേ ആ ആ ഒരു ബർത്ത്ഡേയുടെ പേരിൽ ആ പെണ്ണിടെ ഫോട്ടോ എടുത്തിട്ട് എന്നിട്ട് കുടുംബം ചോറുണ്ണു തിന്നിറതും അതിതെല്ലാം ഫോട്ടോ അന്യ സ്ത്രീയുടെ ഫോട്ടോ എടുത്തിട്ട് അതുപോലെ ഈ പുതിയ പെണ്ണിടെ ഈ പ്രഗ്നൻ്റ് ആയ പെണ്ണിടം ഫോട്ടോ എടുത്തിട്ട് ഇന്ന വാട്സപ്പിൽ ഷെയറാക്കടെ സ്റ്റാറ്റസ് കിട്ടേ, ഇതെല്ലാം ഇസ്ലാം എതിർക്കട, ഇതെല്ലാം ഇസ്ലാം എതിർക്കട, അതിരെ നിപ്പാട്ടണം. ഇങ്ങനത്തെ അനാചാരം എന്തോ ആ കൊത്തീര. അതുപോലെ കേക്ക് കട്ടാക്കടതായ സമ്പ്രദായം ഉണ്ടെങ്കിൽ അത് വേണ്ട നമുക്ക്, അത് ഞങ്ങളുടെ സംസ്കാരമല്ല, അത് അനിസ്ലാമികമായ സംസ്കാരം നമുക്ക് വേണ്ട. ഞങ്ങൾ നല്ല തെരുള്ളൂ പണ്ടത്തെങ്ങ എങ്ങനെ അപ്പത്തെ മങ്ങലാക്കിയറാറ് എങ്ങനെ ബിരുന്ത് കല്യാണമാക്കിയറാറ് അതേപോലത്തെ നല്ല നടപടി ഞങ്ങൾ കൊണ്ടുവന്നെങ്കിൽ അതൊക്കൊരിക്കലും ഇസ്ലാം എതിർക്കില്ല. അത് പണ്ടിൽ പിന്നെ വന്നോണ്ടുള്ള നല്ലൊരു സമ്പ്രദായമായിട്ടിക്കറ്. അതേസമയത്ത് അതിൻ്റെ പേരിൽ നടക്കുന്ന വേണ്ടാത്ത തോന്നിവാസം അതിരെ കടിവാണയിടണോ അത് നിപ്പാട്ടണോ. അള്ളാഹു പഠിക്കുക തൗഫീഖ് നൽകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.